ഹായ് ഫ്രണ്ട്സ്, സാപ്പിടി മലയാളത്തിൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒ ടി ടി അപ്ഡേറ്റുകളാണ്. ഇന്ന് ഒക്ടോബർ മാസം 22 ആണ്. അപ്പോൾ ഇന്ന് രാത്രിയും അതുകൂടാതെ ഇന്ന് ഓൾറെഡി റിലീസ് ചെയ്തതും ഏറ്റവും പുതിയതായിട്ട് വന്നിരിക്കുന്ന അപ്ഡേറ്റുകളുമാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. ഈ ഒരാഴ്ച റിലീസ് ചെയ്യുന്ന സിനിമകളുണ്ട്, അതുപോലെ തന്നെ ദീപാവലി സ്പെഷ്യലായിട്ട് റിലീസ് ചെയ്യാൻ തയ്യാറെടുക്കുന്ന സിനിമകളുണ്ട്, സീരീസുകളുണ്ട്. ഏതൊക്കെ സിനിമകളും സീരീസുകളാണ് നോക്കാം നമുക്ക്. ഓക്കെ, നമുക്ക് ഒന്നാമത്തെ സിനിമ ഏതാ നോക്കാം. ഒന്നാമത്തെ സീരീസ് ആണ് ലൈക്ക് എ ഡ്രാഗൺ എന്നാണ് സീരീസിൻ്റെ പേര് വരുന്നത്. ലൈക്ക് എ ഡ്രാഗൺ യക്കുസ. ഈ ഒരു ആക്ഷൻ അഡ്വഞ്ചർ വിഭാഗത്തിൽപ്പെടുന്ന ജാപ്പനീസ് സീരീസ് ഒക്ടോബർ മാസം 24 ആം തീയതി ആമസോൺ പ്രൈമിൽ റിലീസ് ചെയ്യാൻ തയ്യാറെടുക്കുകയാണ്. അടുത്തൊരു സിനിമയാണ് ഹരീഷ് കല്യാൺ പ്രധാന വേഷം കൈകാര്യം ചെയ്ത ലബ്ബർ പന്ത് പറഞ്ഞ സിനിമ. സിംപ്ലി സൗത്ത് ഒ ടി ടി പ്ലാറ്റ്ഫോമിലും അതുപോലെ തന്നെ ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിലും ഈ ഒരു സിനിമ ഒക്ടോബർ മാസം 31-ന് ദീപാവലി സ്പെഷ്യലായിട്ട് റിലീസ് ചെയ്യാൻ തയ്യാറെടുക്കുകയാണ്. ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിൽ തമിഴ് ഭാഷയിൽ കൂടാതെ തെലുങ്ക്, ഹിന്ദി, മലയാളം, കന്നഡ ഭാഷയിലും അവൈലബിൾ ആയിരിക്കും. അടുത്തൊരു ഹൊറർ ആക്ഷൻ വിഭാഗത്തിൽപ്പെടുന്ന ഒരു ഇംഗ്ലീഷ് മൂവിയാണ് ടെറിഫയർ 3 എന്നാണ് സിനിമയുടെ പേര് വരുന്നത്. എച്ച് ബി ഒ മാക്സ് വഴി നവംബർ മാസം 25-ാം തീയതിയാണ് ഈ ഒരു സിനിമ റിലീസ് ചെയ്യാനുള്ള അപ്ഡേറ്റ് ആണ് ഇപ്പം പുറത്തു വന്നിട്ടുള്ളത്. അടുത്തത് തമിഴിൽ നിന്ന് റിലീസ് ചെയ്യാൻ തയ്യാറെടുക്കുന്ന സിനിമയാണ് കാർത്തിക് അരവിന്ദ് സ്വാമിയുടെ പ്രധാന വേഷം കൈകാര്യം ചെയ്ത മെയ്യഴകൻ എന്ന് പറഞ്ഞ സിനിമ. ഒരു ഡ്രാമ വിഭാഗത്തിൽപ്പെടുന്ന സിനിമയായിരുന്നു. തിയേറ്ററിൽ നല്ലൊരു കളക്ഷൻ നേടി, നല്ലൊരു അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വിജയം കരസ്ഥമാക്കിയ സിനിമയാണ്. നെറ്റ്ഫ്ലിക്സിൽ ഈ ഒരു സിനിമ ഒക്ടോബർ മാസം 27-ാം തീയതി റിലീസ് ചെയ്യാനുള്ള അപ്ഡേറ്റുകളാണ് പുറത്തു വന്നിട്ടുള്ളത്. 25 എന്നുള്ളൊരു ഡേറ്റും കൂടി വന്നിട്ടുണ്ട്. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം. 25 അറിയാം, 2 ദിവസം കൂടി ഉള്ളു. നമുക്ക് എന്തായാലും വെയിറ്റ് ചെയ്യാവുന്നതാണ്. റിലീസ് ചെയ്യുന്ന സമയത്ത് മൾട്ടി ലാംഗ്വേജിലായിരിക്കും ഈ ഒരു സിനിമ റിലീസ് ചെയ്യാന്നുള്ളതാണ്. 25-ാം തീയതിയാണ്. ഓക്കെ, അപ്പോൾ അടുത്തത് തിയേറ്റർ റിലീസ് ചെയ്ത് നല്ലൊരു വിജയം കരസ്ഥമാക്കിയ ഓണം വിന്നറായി മാറിയ കിഷ്കിന്ത കാണ്ട എന്ന സിനിമയുടെ അപ്ഡേറ്റ് ആണ്. ദീപാവലി സ്പെഷ്യലായിട്ട് നവംബർ മാസം 1-ാം തീയതി ഡിസി പ്ലസ് ഓർഷ വഴി ഒരു സിനിമ മൾട്ടി ലാംഗ്വേജ് റിലീസ് ചെയ്ത അപ്ഡേറ്റ് ആണ് പുറത്തു വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ARM എന്ന സിനിമയുടെ അപ്ഡേറ്റും ഉണ്ട്. ഈ സിനിമയും ശരിക്കും പറയുകയാണെങ്കിൽ രണ്ട് സിനിമയും ഓണത്തിന് ഓണം റിലീസ് ചെയ്ത് വിജയിച്ച സിനിമകളാണ്. അപ്പോൾ അജയൻ്റെ രണ്ടാമോഷൻ എന്ന സിനിമ ഡിസി പ്ലസ് ഓർഷ സ്വന്തമാക്കി എന്നുള്ളൊരു റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നവംബർ മാസം റിലീസ് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ് സിനിമയുടെ. അടുത്തത് ഒരു ക്രൈം ഡ്രാമ വിഭാഗത്തിൽപ്പെടുന്ന ഒരു ഇംഗ്ലീഷ് മൂവിയാണ് ദ ബൈക്ക് റൈഡേഴ്സ് ആണ് സിനിമയുടെ പേര് വരുന്നത്. ജിയോ സിനിമ വഴി ജിയോ സിനിമ ആമസോൺ പ്രൈമും ബുക്ക് മൈ ഷോസ് ഈ 3 OTT പ്ലാറ്റ്ഫോമിലാണ് ഈ ഒരു സിനിമ ഇപ്പോൾ മുതൽ അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തൊരു മിസ്റ്ററി വിഭാഗത്തിൽപ്പെടുന്ന തമിഴ് സീരീസാണ് ഐന്തം വേദം എന്നാണ് സീരീസിൻ്റെ പേര് വരുന്നത്. തമിഴ് തെലുങ്ക് ഭാഷകളായിട്ട് സീഫയിൽ ഒക്ടോബർ മാസം 25-ാം തീയതി റിലീസ് ചെയ്യാൻ തയ്യാറെടുക്കുകയാണ്. അടുത്തത് ഒരു ഹിന്ദി മൂവിയാണ് വിക്കി വിദ്യാക്ക വോ വാല വീഡിയോ എന്ന് പറഞ്ഞ ഒരു കോമഡി മൂവിയായിരുന്നു. രാജ്കുമാർ റാവു പ്രധാന വേഷം കൈകാര്യം ചെയ്ത സിനിമയായിരുന്നു. ഈ ഒരു സിനിമ തിയേറ്ററിൽ നല്ലൊരു വിജയം കരസ്ഥമാക്കിയതാണ്. അപ്പോൾ ഈ ഒരു സിനിമയുടെ OTT റൈറ്റ്സ് നെറ്റ്ഫ്ലിക്സ് ആണ് സ്വന്തമാക്കിയിട്ടുള്ളത്. എന്ന് റിലീസ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ 2 മാസത്തിന് ശേഷം മാത്രമേ ഈ സിനിമ OTT റിലീസ് ചെയ്യുന്നുള്ളതാണ്. ഡിസംബർ മാസത്തിലൊക്കെ ഈ സിനിമയുടെ OTT റിലീസ് നമുക്ക് പ്രതീക്ഷിച്ചാൽ മതി. അടുത്തത് അതുപോലെ തന്നെ ഒരേ സമയത്ത് തന്നെ റിലീസ് ചെയ്ത സിനിമയായിരുന്നു ജിഗ്ര എന്ന് പറഞ്ഞ സിനിമ. ആലിയ ഭട്ട് പ്രധാന വേഷം കൈകാര്യം ചെയ്ത ആക്ഷൻ ത്രില്ലർ വിഭാഗത്തിൽപ്പെടുന്ന സിനിമയായിരുന്നു. നെറ്റ്ഫ്ലിക്സ് തന്നെയായിരുന്നു ഈ സിനിമയുടെയും OTT റൈറ്റ്സ് സ്വന്തമാക്കിയിട്ടുള്ളത്. റിലീസ് ചെയ്യുന്ന സമയത്ത് തമിഴ്, തെലുങ്ക്, ഹിന്ദി ഭാഷകളായിട്ട് ഡിസംബർ മാസത്തിലായിരിക്കും ഈ ഒരു സിനിമ റിലീസ് ചെയ്യാനുള്ള അപ്ഡേറ്റ് ആണ് പുറത്തു വന്നിട്ടുള്ളത്. ഡിസംബർ മാസം 1st തന്നെ നമുക്ക് ഈ സിനിമയുടെ റിലീസ് പ്രതീക്ഷിക്കാവുന്നതാണ്. അടുത്തത് നമ്മുടെ ജൂനിയർ NTR പ്രധാന വേഷം കൈകാര്യം ചെയ്ത ദേവര എന്ന് പറഞ്ഞ സിനിമയുടെ ഒരു അപ്ഡേറ്റ് ആണ്. നെറ്റ്ഫ്ലിക്സ് ആണ് ഈ സിനിമയുടെ OTT റൈറ്റ്സ് സ്വന്തമാക്കിയിട്ടുള്ളത്. ഒരു തെലുങ്ക് പാൻ ഇന്ത്യൻ മൂവി ആയിരുന്നു. തെലുങ്ക് ഭാഷ കൂടാതെ മലയാളം, തമിഴ്, കന്നഡ ഭാഷകളായിട്ട് നവംബർ മാസം 1st വീക്കാണ് ഈ ഒരു സിനിമ ദീപാവലി സ്പെഷ്യലായിട്ട് നെറ്റ്ഫ്ലിക്സ് റിലീസ് ചെയ്യുന്നതായിരിക്കും. ഒഫീഷ്യൽ അപ്ഡേറ്റ് ഒന്നും പുറത്തു വന്നിട്ടില്ല. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ അടുത്തൊരു മലയാള സിനിമയാണ് മാർജ ഒരു കല്ലുവച്ച നുണ പറഞ്ഞ സിനിമയുടെ അപ്ഡേറ്റ് ആണ്. ഡ്രാമ വിഭാഗത്തിൽപ്പെടുന്ന സിനിമയാണ്. ഈ ഒരു സിനിമയുടെ OTT റൈറ്റ്സ് സൈനാപ്ലേ OTT പ്ലാറ്റ്ഫോമാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. സൈനാപ്ലേ OTT പ്ലാറ്റ്ഫോമിൻ്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ഒരു കമ്മിങ് സൂൺ പോസ്റ്ററൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. എന്തായാലും അടുത്ത ആഴ്ച നമുക്ക് ഈ ഒരു സിനിമയുടെ റിലീസ് പ്രതീക്ഷിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ അടുത്തത് ഒരു ആനിമേഷൻ സയൻസ് ഫിക്ഷൻ ആക്ഷൻ വിഭാഗത്തിൽപ്പെടുന്ന സിനിമയാണ് ട്രാൻസ്ഫോമേഴ്സ് 1 എന്നാണ് സിനിമയുടെ പേര് വരുന്നത്. ആമസോൺ പ്രൈമിൽ റെൻ്റ് ഓപ്ഷനിൽ ഇന്ത്യക്ക് പുറത്ത് ഈ ഒരു സിനിമ റിലീസ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അടുത്തത് ഒരു സീരീസാണ്, ഒരു മിസ്റ്ററി ത്രില്ലർ വിഭാഗത്തിൽപ്പെടുന്ന ഹിന്ദി സീരീസാണ് മിത്യ ദ ഡാർക്കർ ചാപ്റ്റർ എന്നാണ് സീരീസിൻ്റെ പേര് വരുന്നത്. ഈ സീരീസിൻ്റെ 2nd സീസണാണ്. ഹുമാ ഖുറേഷൊക്കെ പ്രധാന വേഷം കൈകാര്യം ചെയ്ത സീരീസാണ്. ഈ സീരീസ് സീഫൈ വഴിയാണ് റിലീസ് ചെയ്യാൻ തയ്യാറെടുക്കുന്നത്. ഹിന്ദി ഭാഷയിൽ നവംബർ മാസം 1-ാം തീയതി ഈ ഒരു സീരീസ് റിലീസ് ചെയ്യുന്നതാണ്. അടുത്ത കൃതി സനോണ അതുപോലെ തന്നെ കാജിലൊക്കെ പ്രധാന വേഷം കൈകാര്യം ഒരു ഹിന്ദി ത്രില്ലർ മൂവിയുടെ അപ്ഡേറ്റ് ആണ്. ഡയറക്ട് OTT റിലീസാണ്. ഡോ പട്ടി എന്നാണ് സിനിമയുടെ പേര് വരുന്നത്. നെറ്റ്ഫ്ലിക്സിൽ ഈ ഒരു സിനിമ ഒക്ടോബർ മാസം 25-ാം തീയതി റിലീസ് ചെയ്യാൻ തയ്യാറെടുക്കുകയാണ്.
ഓക്കെ. അപ്പോൾ അടുത്തൊരു ഡ്രാമ ഫാമിലി വിഭാഗത്തിൽപ്പെടുന്ന ഒരു ഇംഗ്ലീഷ് മൂവിയാണ്. ദ ഫോർഗ് എന്നാണ് സിനിമയുടെ പേര് വരുന്നത്. ആമസോൺ പ്രൈമിലും ആപ്പിൾ ടി വി പ്ലസിലായിട്ട് ഈ ഒരു സിനിമ ഇന്ത്യക്ക് പുറത്തായിട്ട് ഇപ്പോൾ മുതൽ അവൈലബിൾ ആണ്. അടുത്തത് ഒരു കോമഡി ഡ്രാമ വിഭാഗത്തിൽപ്പെടുന്ന ഒരു ഇംഗ്ലീഷ് മൂവിയാണ്. ബിറ്റ്വീൻ ദ ടെമ്പിൾസ് ആണ് സിനിമയുടെ പേര് വരുന്നത്. ആമസോൺ പ്രൈമിലും ആപ്പിൾ ടി വി പ്ലസിലായിട്ട് ഔട്ട് ഓഫ് ഇന്ത്യയിലാണ് ഈ ഒരു സിനിമ റിലീസ് ചെയ്തിട്ടുള്ളത്. അടുത്തത് ഒരു ആക്ഷൻ അഡ്വഞ്ചർ ഫാൻറ്റസി വിഭാഗത്തിൽപ്പെടുന്ന ഒരു ഫ്രഞ്ച് മൂവിയാണ്. ഫാമിലി പാക്ക് എന്നാണ് സിനിമയുടെ പേര് വരുന്നത്. ഫ്രഞ്ച് ഭാഷയിൽ നെറ്റ്ഫ്ലിക്സിൽ ഈ ഒരു സിനിമ നാളെ ഉച്ചയോടുകൂടി റിലീസ് ചെയ്യുന്നതാണ്. റിലീസ് ചെയ്യുന്ന സമയത്ത് മേ ബി ചിലപ്പോൾ മൾട്ടി ലാംഗ്വേജിൽ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അടുത്തത് ഫ്യൂരിയോസ മാഡ് മാക്സ് സഗ എന്ന് പറഞ്ഞ സിനിമയുടെ അപ്ഡേറ്റ് ആണ്. ജിയോ സിനിമ, ആമസോൺ പ്രൈം, ബുക്ക് മൈ ഷോസ് എന്നീ ഒ ടി ടി പ്ലാറ്റ്ഫോമുകളിലായിട്ട് ഇംഗ്ലീഷ്, തമിഴ്, തെലുങ്ക്, ഹിന്ദി, കന്നഡ ഭാഷകളായിട്ട് ഈ ഒരു ആക്ഷൻ അഡ്വഞ്ചർ സയൻസ് ഫിക്ഷൻ വിഭാഗത്തിൽപ്പെടുന്ന സിനിമ ഇന്ന് രാത്രി 12 മണിക്ക് ശേഷം റിലീസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത്രയും സിനിമകളുടെയും സീരീസുകളുടെയൊക്കെ അപ്ഡേറ്റുകളാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ പരിശോധിച്ചിട്ടുള്ളത്. ഏതൊക്കെ സിനിമകൾക്ക് സീരീസുകൾക്കാണ് നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നത്, ഏതൊക്കെ നിങ്ങൾ കണ്ടു, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തൊക്കെ എന്നുള്ള കാര്യങ്ങളൊക്കെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ ശ്രമിക്കാം. ഓക്കെ, ഞാൻ കുറച്ച് സിനിമകളുടെയൊക്കെ സീരീസുകളുടെയൊക്കെ റിവ്യൂസ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് ഈ ചാനലിൽ. അപ്പോൾ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന പ്രതീക്ഷിക്കുന്നു. അതുകൂടാതെ എൻ്റെ ബാക്കപ്പ് ചാനലായ സബ്മീഡിയ മലയാളം 2.0 എന്ന് പറഞ്ഞ 2.0 എന്ന് പറഞ്ഞ എൻ്റെ ബാക്കപ്പ് ചാനൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്ന പ്രതീക്ഷിക്കുന്നു. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതിൽ ആ ഒരു ഇതിൽ തിയേറ്റർ റിലീസ്, അതുകൂടാതെ ത്രില്ലർ സിനിമകൾ, അതുപോലെ പിന്നെ സിനിമകളെ പരിചയപ്പെടുത്തുന്ന വീഡിയോസുകളാണ് ആ ഒരു ചാനലിൽ പിന്നെ പോസ്റ്റ് ചെയ്യാറുള്ളത്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്ന പ്രതീക്ഷിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതിലേക്കും